ആദ്യം ഇതുപോലെ ഇപ്പം ചോളത്തിൻ്റെ സീസണാണെന്നല്ലോ, അതുകൊണ്ട് ഞാൻ ധാരാളം ചോളം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാദ്യം നമുക്കിങ്ങനെ തൊലി കളയണം. തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഇനി ഇത് നമുക്ക് അടർത്തിയെടുക്കണം. അടർത്തിയെടുത്തു. ഇനി ഞാൻ മുഴുവനും ഉപയോഗിക്കുന്നില്ല, ഇന്ന് ഒന്ന് കുറച്ചൊരു മിക്സിയിലിട്ട് പകുതി എടുത്തു. പകുതി നമുക്കൊരു മിക്സിയിലേക്കിട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരണം. അരച്ചു കഴിഞ്ഞു ഇതങ്ങ് തീരെ പൊട്ടു ചോളം, അല്ലെങ്കിൽ അത് കുറച്ച് ഉണങ്ങിയിട്ടാണേ പൊടിഞ്ഞു പൊടിഞ്ഞു വരും. നന്നായിട്ട് അരച്ചു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ കടലമാവ്. അത് കടലമാവ് കൂടുതൽ വേണമെങ്കിൽ വിടാം. ഇനി ഒരു സവാള അരിഞ്ഞത്, അത് കോണിൻ്റെ അത്രയും തന്നെ വേണം സവാള പൊടിയായിട്ട് അരിഞ്ഞത്. പാകത്തിന് ഉപ്പ്, പച്ചമുളക് അരിഞ്ഞത്, മല്ലിയില അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില അരിഞ്ഞത്, ഒരു അര ടീസ്പൂൺ ജീര പൗഡർ, അര ടീസ്പൂൺ ചാറ്റ് മസാല, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി ഒരു സ്വല്പം ബ്ലാക്ക് സാൾട്ട്, പാകത്തിന് കുരുമുളക് പൊടി, കായപ്പൊടി, അതെല്ലാം പിന്നെ അവരവരുടെ ഇഷ്ടം പോലെ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി നമുക്ക് എണ്ണ അടുപ്പേ വെക്കാം. എണ്ണ മൂക്കട്ടെ. ഉരുട്ടി ഇതേമാതിരി പരത്തണം. ഒരു ഹാഫ് കുക്കാകുമ്പോൾ നമുക്ക് ഇതൊന്ന് തിരിച്ചിടാം, നല്ല ക്രിസ്പി വടയാകും. നല്ല പാകത്തിന് മുത്തു. ഇനി നമുക്കൊരു ടിഷ്യൂ പേപ്പറിലോ തട്ടത്തിലോ വല്ലതോ എടുക്കാം. ടവലിലോ തട്ടത്തിൽ ടവൽ വെച്ചിട്ട് അതിലേക്ക് എടുക്കണം. ഒട്ടും എണ്ണ കുടിക്കില്ല. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം കോണിൻ്റെ സീസണാണല്ലോ. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നമ്മളുടെ കോൺ വട റെഡിയായി. കെച്ചപ്പ് കൂട്ടി കഴിക്കാം, ഇല്ലെങ്കിൽ തൈര് കൂട്ടിയോ ചട്നി കൂട്ടിയോ ഒക്കെ കഴിക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.